الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا فمن يهده الله فلا مضل له ومن يضلله فلا هادي له نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا وحبيبنا محمدا صلى الله عليه وآله وأصحابه وسلم عبده ورسوله അതുകൊണ്ട് പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിക്കടി മനുഷ്യരോട് പറഞ്ഞു, ആത്മാവിനെ കണ്ടെത്തണം, അതിനെ സാക്ഷാത്കരിക്കണം, അതിനെ സ്വാംശീകരിക്കണം, അതിൻ്റെ പൊരുളുകളെ അറിയാനാണ് മതം. ആ മതത്തെ കൊണ്ടുപോയിട്ട് ശരീരത്തിലിരുത്തിയപ്പോൾ മതം റോട്ടിൽ ബന്ധു നടത്തുന്ന ഏർപ്പാടായി, മതം ഗതാഗതം മുടക്കുന്ന സംവിധാനമായി, മതം ശരീരത്തിൻ്റെ ആട്ടമായി, മതം ദേഹത്തിന്റെ പൂജയായി, മതം ദേഹപൂജയുടെ ആവിഷ്കാരമായി, മതം ഹർത്താലായി, മതം ബന്ധായി, മതം സംഘർഷമായി, മതം ഏറ്റുമുട്ടലായി, മതം സംഘട്ടനവുമായി. ആത്മാവിനാകട്ടെ ശാന്തി മാത്രമേ അറിയൂ. സലാം സലാം, ശാന്തി ശാന്തി, സമാധാനം സമാധാനം, ഏത് മുക്കിൽ നിന്നും ഏത് മൂലയിൽ നിന്നും സമാധാനം. അമ്പലത്തിന്റെ ശംഖുലിയിൽ നിന്ന് ഓം ശാന്തി ശാന്തി ശാന്തി. ബൈബിളിന്റെ വചനം മുഴങ്ങുന്ന ചർച്ചിന്റെ സ്തൂപത്തിൽ നിന്ന് ഭൂമിയിൽ സന്മനസ്സുള്ളവരെ സമാധാനം സമാധാനം സമാധാനം. മസ്ജിദിന്റെ മിനാരങ്ങളിൽ നിന്നോ മുഴങ്ങുന്ന ബാങ്കുലി കേട്ടുകൊണ്ട് നിസ്കാരത്തിന് പോയിരിക്കുന്ന വിശ്വാസി, വിശ്വാസി നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന മന്ത്രത്തിലോ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജുഉസ്സലാം ഹയ്യന റബ്ബന ബിസ്സലാം. ദൈവമേ അല്ലാഹുവേ, ഞങ്ങളെ ശാന്തിയിൽ ജീവിപ്പിക്കണമേ. നീ തന്നെയാണ് ശാന്തി, നിങ്കലേക്കാണ് ശാന്തി. ശാന്തി തിരിച്ചു ചെല്ലുന്നതും നിന്റെ അടുക്കലേക്കാണ്. ഞങ്ങളെ ശാന്തിയിൽ ജീവിപ്പിക്കണേ. ഞങ്ങളെ സംഘട്ടനത്തിൽ ജീവിപ്പിക്കരുത്. കബന്ധങ്ങൾ കാണാൻ ഞങ്ങളെ ഇടയാക്കരുത്. രക്തച്ചാലുകൾക്ക് ഞങ്ങളെ സാക്ഷികളാക്കരുത്. സമാധാനത്തിന്റെ പൂക്കൾ വിരിയണം. ഒരു ശിരസ്സും കഴുത്തിൽ നിന്ന് അറുത്തു വെട്ടി മാറ്റപ്പെടരുത്. ഒരു തുള്ളി മനുഷ്യന്റെ പാവനരക്തം എവിടെയും ചിന്തരുത്. മനുഷ്യൻ ബഹുമാനപ്പെട്ടവനാണ്. മനുഷ്യനേക്കാൾ ബഹുമാനമായി മറ്റൊന്നുമില്ല. ആത്മാവിനെ കണ്ടെത്താൻ ആവശ്യപ്പെട്ട ഖുർആൻ വിളിച്ചു പറഞ്ഞു, ലഖദ് കറംനാ ബനീ ആദം. മനുഷ്യരുടെ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. മക്കൾക്ക് മുഴുവൻ ബഹുമാനമുണ്ട്. മനുഷ്യ മക്കൾ ഒന്നടങ്കം ആദരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ തെരുവിലിരിക്കുന്ന ഒരു സമയത്ത്, മദീനയുടെ തെരുവിലൂടെ നടന്നു പോകുന്ന ഒരു സമയത്ത്, ആ വഴിക്കൊരു യഹൂദന്റെ ദേഹം കൊണ്ടുപോയി. മതം ഇരിക്കേണ്ട സ്ഥലം എവിടെയെന്ന് ഇനിയും ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ സദസ്സിന്റെ മുമ്പിൽ ഈ വിനീതൻ വ്യക്തമാക്കുകയാണ്. ലോകത്തിന്റെ അനുഗ്രഹമായ പ്രവാചകൻ, മഷ്രിഖിന്റെ മഗ്‌രിബിന്റെ സൂര്യോദയമായ പ്രവാചകൻ, മഹിദ മാതൃകയായ പ്രവാചകൻ, കാരുണ്യത്തിന്റെ തെളിനീരുറവയായ പ്രവാചകൻ, മക്കയുടെ മദീനയുടെ കുളിരൂറുന്ന നിലാവ് പോലെ ഇവിടെ കൂടിയ ഓരോ സഹോദരന്റെ മനസ്സിലും എഴുതി വെക്കപ്പെട്ട ഒരു നാമമേതെന്ന് ചോദിച്ചാൽ അത് മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നാമധേയത്തിന്റെ ഉടമയായ പ്രവാചകൻ അവിടുന്ന് തന്റെ ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റുകൊണ്ട് യഹൂദന്റെ മൃതദേഹത്തെ ബഹുമാനിച്ചു, മരണപ്പെട്ട യഹൂദന്റെ ഭൗതിക ജഡത്തെ ബഹുമാനിച്ചു. ആളുകൾ ചോദിച്ചു, അതൊരു യഹൂദന്റെ മയ്യിത്താണ്, ആ യഹൂദന്റെ മയ്യിത്തിനെയും ഞങ്ങൾ ബഹുമാനിക്കേണ്ടതുണ്ടോ? മരണപ്പെട്ട ആളുടെ മയ്യിത്തിനെയും ബഹുമാനിക്കേണ്ടതുണ്ടോ? ഉടനെ വന്നു പൊരുളുകളുടെ ഉടമസ്ഥന്റെ മറുപടി, സല്ലല്ലാഹു അലാ മുഹമ്മദ്,
സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദേഹത്തിൽ ഒരു ആത്മാവ് ഉണ്ടായിരുന്നു. ആ കടന്നുപോയ ദേഹമുണ്ടല്ലോ, അതിലൊരു ആത്മാവ് ഒരിക്കൽ കുടികെട്ടി പാർത്തിരുന്നു. ആത്മാവിനെ ബഹുമാനിക്കണം, ആത്മാവിനെ ബഹുമാനിക്കണം. ആ ഷരീഫിലൂടെ റൗളാ ഷരീഫിലേക്ക്, അത് ആത്മാവിന്റെ ഉത്സവത്തിന്റെ ഗാനമാണ്. ബുസീരി ഇമാം ബുർദയിൽ ചർച്ച ചെയ്യുന്ന 10 വിഷയങ്ങളിലൊന്ന് ഈ വിനീതൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. അത് ആത്മാവിന്റെ രഹസ്യമാണ്, നഫ്സുൽ അമ്മാറ. നഫ്സുൽ അമ്മാറയെ കുറിച്ച് പറയാനാണ് ബുസീരി ഇമാം തന്റെ മഹാകാവ്യത്തിന്റെ ആദ്യത്തെ ഭാഗം നീക്കിവെച്ചിരിക്കുന്നത്, രണ്ടാമത്തെ ഭാഗം. ആ രണ്ടാമത്തെ ഭാഗത്തിൽ ആത്മാവിനെ കുറിച്ച്, കാരണം പരിശുദ്ധരായ പ്രവാചകന്മാർ വന്ന് ക്ഷണിച്ചത് ആത്മാവിനെയാണ്. ആത്മാവാണ് ജ്വലിക്കുന്നത്, ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്, ആത്മാവാണ് സൂര്യോദയം, ആത്മാവാണ് ചന്ദ്രോദയം, ആത്മാവാണ് തിളക്കം, ആത്മാവാണ് ശോഭ, ആത്മാവാണ് സംസ്കാരത്തിന്റെ അടിസ്ഥാനം. ഒരു മനുഷ്യനെ കാണുമ്പോൾ പറയുന്നു, ആള് കൾച്ചേർഡാണ്, ആള് സിവിലൈസ്ഡ് ആണ്, ആള് സംസ്കൃതനാണ്, ആള് സംസ്കാര സമ്പന്നനാണ്. എന്താ കാരണം? സി പി സ്നോ, പ്രശസ്തനായ യൂറോപ്യൻ ചിന്തകൻ, തന്റെ ഒരു ലേഖനത്തിൽ വാട്ട് ഈസ് കൾച്ചർ, എന്താണ് സംസ്കാരം എന്ന ലേഖനത്തിൽ ചോദിക്കുന്നു, കുപ്പായം നല്ലതിട്ടാൽ സംസ്കാരമാകുമോ, നല്ല ചെരുപ്പിട്ടാൽ സംസ്കാരമാകുമോ, നല്ല പാൻസ് അണിഞ്ഞാൽ സംസ്കാരമാകുമോ? അവസാനം സി പി സ്നോ പറയുന്നു, ഇല്ലേ ഇല്ല. പിന്നെ പിന്നെ എന്താണ് കൾച്ചർ? സ്നോ പറയുന്നു, അത് മനുഷ്യന്റെ അകത്ത് കിടക്കുന്ന മറ്റെന്തോ ഒന്നാണ്, അത് ആന്തരികമായ ഗുണവിശേഷമാണ്, അത് തന്നെയാണ് ആത്മാവിന്റെ പ്രകാശം. ആ ആത്മാവിന്റെ പ്രകാശം സൃഷ്ടിക്കാൻ മതം പ്രവാചകന്മാര് വന്നുകൊണ്ട് ക്ഷണിച്ചത് ഈ കൈയിനെയല്ല, കാലിനെയല്ല, ഈ കണ്ണുകളെയല്ല, ഈ കാതുകളെയല്ല, മനുഷ്യാത്മാവുകളെയാണ്. വന്നാലും ആത്മാവേ, ആത്മാവുകളെ ക്ഷണിച്ചു. ഒരിക്കലും ദൈവത്തിന്റെ വചനത്തിന് മറുപടി നൽകാൻ ഭക്ഷണത്തെ കൊതിക്കുന്ന, മോഹങ്ങളുടെ പിന്നാലെ പോകുന്ന, വികാരങ്ങളുടെ തടവറയിൽ കഴിയുന്ന ഈ ശരീരത്തിന് സാധിക്കില്ല. ശരീരം എപ്പോഴും തടവറയിലാണ്, വികാരങ്ങളുടെ തടവറയിൽ. ആ വികാരങ്ങളുടെ തടവറക്കകത്ത് നിന്ന് ആത്മാവിനെ ക്ഷണിക്കണം. ആത്മാവിന് മാത്രമേ ഉജ്ജ്വലമായ വിശ്വസത്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കൂ. ദൈവം തമ്പുരാൻ ആ രീതിയിലും രൂപത്തിലുമാണ് ആത്മാവിനെ സംവിധാനിച്ച് വെച്ചിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വശംസി വദുഹാഹ വൽഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ഷാഹ വസ്സമാഇ വമാ ബനാഹ വല്ലർദി വമാ തഹാഹ വനഫ്സിൻ വമാ സവ്വാഹ. സൂര്യനെ കൊണ്ട് സത്യം, അതിന്റെ വെളിച്ചത്തെ കൊണ്ടും സത്യം, ചന്ദ്രനെ കൊണ്ട് സത്യം, ആ ചന്ദ്രൻ സൂര്യനെ പിൻപറ്റുമ്പോൾ, ആകാശത്തെ കൊണ്ട് സത്യം, അതിനെ ഉയർത്തിയ രീതിയെ കൊണ്ടും സത്യം, ഭൂമിയെ കൊണ്ട് സത്യം, അതിനെ വിശാലമാക്കിയ വിധത്തെ കൊണ്ടും സത്യം, രാവിനെ കൊണ്ട് സത്യം, പകലിനെ കൊണ്ട് സത്യം, വനഫ്സിൻ മനുഷ്യന്റെ ആത്മാവിനെ കൊണ്ടും സത്യം. അത് പറയാനാണ് ഇന്നത്തെ ഈ സദസ് സമ്മേളിച്ചിരിക്കുന്നത്. സൂര്യനെ കൊണ്ട് സത്യം, ചന്ദ്രനെ കൊണ്ട് സത്യം, രാവിനെ കൊണ്ട് സത്യം, പകലിനെ കൊണ്ട് സത്യം, മനുഷ്യന്റെ ആത്മാവിനെ കൊണ്ടും സത്യം. അപ്പോൾ ഈ ആത്മാവ് സൂര്യനെ പോലെ പ്രധാനമാണ്, അത് ചന്ദ്രനെ പോലെ ഉജ്ജ്വലമാണ്, അത് സൂര്യനെ പോലെ ജ്വലിക്കുന്നതാണ്, അത് ചന്ദ്രനെ പോലെ തിളക്കമുള്ളതാണ്. അത് അങ്ങേയറ്റം വിസ്മയകരമായ ഒരു സംഗതിയാണ്. പരിശുദ്ധ റമദാനിന്റെ ഒടുക്കത്തെ 10 നമ്മൾ ഇവിടെ തടിച്ചുകൂടുമ്പോൾ, റമദാനിന്റെ സന്ദേശം ഓർക്കുമ്പോൾ, എന്താണ് റമദാനിന്റെ സന്ദേശം? ആത്മാവിന്റെ സംസ്കരണം. ആ സംസ്കരിക്കപ്പെട്ട ആത്മാവ് പ്രാർത്ഥനയോടടുക്കുകയാണ്. പ്രാർത്ഥനയോടടുത്താൽ ആത്മാവിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറയാൻ സാധിക്കില്ല. ഹസ്രത്ത് ഷാവലിയുല്ലാ മുഹദ്ദിസ് ദഹ്ലവി റഹ്മത്തുല്ലാഹി അലൈഹി പറയുകയാണ്, ശരീരത്തിന് മാത്രമല്ല കണ്ണും കാതുമുള്ളത്, ആത്മാവിനുമുണ്ട് കണ്ണും കാതും. അതറിയാൻ ടെലസ്കോപ്പ് കൊണ്ട് സാധിക്കില്ല, അതറിയാൻ മൈക്രോസ്കോപ്പ് കൊണ്ട് സാധിക്കില്ല, അതറിയാൻ വേറെ ഒരു ശാസ്ത്രം വേണം, അതറിയാൻ വേറെ ഒരു പരീക്ഷണം വേണം, അതറിയാൻ വേറെ ഒരു പരിശീലനവും ആവശ്യമാണ്. ആത്മാവിന് കണ്ണുണ്ട് കാതുണ്ടെന്ന വാക്കുകളിലൂടെ
ഈ വാക്കുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് വിനീതൻ പ്രവേശിക്കുകയാണ്. 200 കൊല്ലങ്ങൾക്ക് മുമ്പ് ഡൽഹിയുടെ ഏകാന്തതയിലിരുന്ന് പുസ്തകമെഴുതിയ ഷാവലിയുല്ലാഹി ദഹ്ലവി ആത്മാവിന് കണ്ണുണ്ട് കാതുണ്ടെന്ന് എഴുതി വെച്ചത് വെറുതെയാകാൻ തരമില്ല. അദ്ദേഹം രാഷ്ട്രീയ തത്വജ്ഞനായിരുന്നു, സാമ്പത്തിക തത്വശാസ്ത്രജ്ഞനായിരുന്നു, സൂഫിയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ സോഷ്യോളജിസ്റ്റുകളിൽ സാമൂഹിക ശാസ്ത്രജ്ഞന്മാരിൽ അദ്വിതീയനായിരുന്നു ഡോക്ടർ താരാചന്ദ്. ഇന്ത്യയുടെ പ്രമുഖനായ ചരിത്ര ദാർശനികൻ പറഞ്ഞു പറഞ്ഞ് ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, ഷാവലിയുല്ലാഹിയുടെ ചിന്ത വേണ്ട പോലെ വികസിപ്പിച്ചെടുത്തിരുന്നുവെങ്കിൽ ഇന്നത്തെ ഇന്ത്യൻ സമസ്യകളിൽ പലതിനും പരിഹാരം കാണാൻ ഷാവലിയുല്ലയുടെ ചിന്ത നമുക്ക് സഹായകരമാകുമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്ര ദാർശനികന്മാരിൽ മുഖ്യനായിട്ടുള്ള ഡോക്ടർ താരാചന്ദാണ്. ആ ഷാവലിയുല്ലാഹി ദഹ്ലവി ആത്മാവിന് കണ്ണുണ്ട് കാതുണ്ടെന്ന് എഴുതി വെച്ചത് നിസ്സാരമായ ഒന്നായിട്ട് ഈ സദസ്സ് പരിഗണിക്കരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബാഹ്യമായ കണ്ണുകൊണ്ട് കാണുന്ന പോലെ ഉയർന്നു പോയ ആളുകൾക്ക്, സംസ്കരിക്കപ്പെട്ട ആളുകൾക്ക്, ആന്തരിക ശുദ്ധി നേടിയ ആളുകൾക്ക് ആത്മാവിനൂടെ ഒരു വേറെ ഒരു കാഴ്ച ലഭിക്കും, ആത്മാവിലൂടെ വേറെ ഒരു കേൾവ് ലഭിക്കും, ആത്മാവിലൂടെ വേറെ ചില അനുഭവങ്ങൾ ഉണ്ടാകും. തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് എഴുതി വെച്ച ശേഷം ഷാവലിയുള്ള അതിന് അനുബന്ധമായിട്ട് പറയുകയാണ്, ഞാൻ ആ സംഗതി കണ്ടത് എന്റെ ശരീരത്തിന്റെ കണ്ണുകൊണ്ടാണോ, എന്റെ റൂഹിന്റെ കണ്ണുകൊണ്ടാണോ, ആത്മാവിന്റെ കണ്ണുകൊണ്ടാണോ എന്നെനിക്ക് തീർത്തു പറയാൻ സാധിക്കില്ല. അതാണ് ഈ അനുഭവ വിശേഷം.